അയ്യോ ഗൈസ് നമ്മൾ ഒരാൾ ചാലഞ്ച് ചെയ്യാൻ വിളിക്കാം. എല്ലാവരും ഒരാളാണ് ചോദിച്ചത് സ്നീസിംഗ് ചാലഞ്ച് ആവും. അതാണ് നമ്മൾ ചെയ്യാൻ നമ്മൾ മുഖപ്പൊടിയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ടെസ്റ്റിംഗ് നമ്മുടെ പരിപാടി. ഗൈസ് ഇതാണ് നമ്മുടെ ഒരുപാട് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും. ഊഹിക്കുന്ന കമൻറ്റ് ചെയ്യാം ഗൈസ്. ഗൈസ് നമ്മുടെ കയ്യിൽ ഇട്ടിട്ടുണ്ട് കുറച്ച് ഇട്ടിട്ടുണ്ട്. ഇതായാലും നിങ്ങൾ ഞാൻ എത്തിച്ചത് ആദ്യം ആരും സ്നീസ് ചെയ്യുന്ന അവർക്കാണ് ഒരുപാട് എരിയാൻ തുടങ്ങി. എനിക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. എനിക്ക് കവൊക്കെ ആദ്യമേ ജയിച്ചത് കണക്ക് പറഞ്ഞു ചിരിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് കേസാണ് അത് ചാലിച്ചിട്ട് അത് കമന്റ് ചെയ്യുക ഗൈസ്. ഞങ്ങൾ വെയിറ്റ് ചെയ്തൊക്കെ അത് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ ബൈ. ഗൈസ് നിങ്ങൾക്ക് ആകാം ശരി എന്നെ കൊടുത്ത് അത് നിങ്ങൾക്ക് സസ്പെൻസ് ആയിരിക്കും. അത് നിങ്ങൾ അടുത്ത വീഡിയോ വരുന്നതാണ്. അടുത്ത കാര്യം മുതലെല്ലാം പോയി. നിങ്ങൾ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാൻ അടുത്ത ചാനൽ ചെയ്യുന്നത് കമന്റ് ചെയ്യുക ഗൈസ്.